കുഞ്ഞ് കരയുന്ന സമയത്ത് ഒരിക്കലും ധൃതി പിടിച്ച് കുഞ്ഞിൻ്റെ കരച്ചിൽ നിർത്താൻ വേണ്ടി ഒരിക്കലും പാല് കൊടുക്കാൻ പാടില്ല. പാല് കൊടുക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ തല എപ്പോഴും ഒരു 45 ഡിഗ്രി എങ്കിലും പൊക്കി വെച്ച് കൊടുക്കാൻ അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഫീഡ് കൊടുത്ത ശേഷം നന്നായി ബർഫ് ചെയ്ത് കുഞ്ഞിൻ്റെ വയറിലുള്ള എയർ കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബോട്ടിൽ ഫീഡാണ് കൊടുക്കുന്നതെങ്കിൽ കുഞ്ഞിൻ്റെ പ്രായത്തിന് അനുസരിച്ചുള്ള നിപ്പിൾ തിരഞ്ഞെടുക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതുവഴി എയർ കടന്ന് കുഞ്ഞിന് കൂടുതൽ അസ്വസ്ഥതകൾ ഉണ്ടാകാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഫീഡ് കൊടുത്തതിന് ശേഷം ഒരിക്കലും കുഞ്ഞുങ്ങളെ മലർത്തി കിടത്താൻ പാടുള്ളതല്ല. അഥവാ കുഞ്ഞുങ്ങളിൽ ഇക്കിൾ വരുവാണെങ്കിൽ ഇച്ചിരി ഗ്രേപ്പ് വാട്ടർ കൊടുക്കാം. അതുകൂടാതെ പാസിഫയർ കുഞ്ഞുങ്ങളുടെ വായിലോട്ട് കണ്ടിന്യൂസ് വച്ച് കൊടുത്താൽ അത് ഇക്കിൾ തടയാനുള്ള നല്ലൊരു മാർഗമാണ്.